നമസ്കാരം കൂട്ടുകാരെ, ഫോട്ടോകോപ്പിയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഫോട്ടോ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത് മൂഡിഗ്രാം കേരള എന്ന് പറയുന്ന അക്കൗണ്ടാണ്. എനിക്കിത് ഒരു പുള്ളിക്കാരൻ ഇൻബോക്സ് ചെയ്തതാണ്. ആ അക്കൗണ്ട് എന്ന് പറയുന്നൊരു പുള്ളിയാണ് എനിക്കിത് മെസ്സേജ് അയച്ചു തന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഫോട്ടോ ഒന്ന് പരിശോധിക്കാം. ഫസ്റ്റ് അപ്പം ഫോട്ടോയിൽ മെയിനായിട്ട് ഒരു ഫോണും ഒരു ഹെഡ്സെറ്റും ഒരു പാട്ട് പ്ലേ ചെയ്തേക്കുന്ന ആ ഒരു ഫീലാണ് ഇത് കാണിക്കുന്നത്. അപ്പം ബാക്ക്ഗ്രൗണ്ട് നോക്കുവാണെങ്കിൽ ഇതൊരു തൽക്കാലം ഞാൻ ഒരു സ്ഥലം വെച്ച് ബാക്ക്ഗ്രൗണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യുന്നത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമുക്ക് ഒരു ഹെഡ്സെറ്റിൻ്റെ ഇയർബഡ്സിൻ്റെ അവിടെ ആയിട്ട് നമുക്ക് നൂല് കെട്ടണം. രണ്ടെണ്ണത്തിൽ ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ട് ഹെഡ്സെറ്റ് തൂങ്ങിക്കിടക്കുന്ന സെറ്റാണ്. അതേപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഹെഡ്സെറ്റ് ഇപ്പം ഞാൻ ബഡ്സിൻ്റെ ആ ഒരു ഭാഗമായിട്ട് ഹെഡ്സെറ്റിൻ്റെ വയറിൻ്റെ സെൻറ്റർ പോർഷനായിട്ടും കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കെട്ടിയിട്ടു ശേഷം നമുക്ക് ആ ഹെഡ്സെറ്റിൻ്റെ എൻ പോയിൻ്റ് ആ പോയിൻ്റ് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യണം. ഹെഡ്സെറ്റ് ഫോണിൽ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഫ്രെയിം കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുകയാണ്. നമ്മുടെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഏറ്റവും മെയിൻ പോയിൻ്റാണ് നമ്മുടെ വിരൽ ഫോണിൻ്റെ ഫ്രണ്ടിലോട്ട് വന്ന് നിൽക്കാൻ പാടില്ല. നമ്മളിപ്പോൾ ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെയാണ് വരുന്നത്. കാരണം ഇത് ഇതിനകത്ത് ഇനി എഡിറ്റിങ്ങാണ് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ട ആപ്പെന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ അതായത് സ്നാപ്സീഡാണ്. അപ്പോൾ നമ്മൾ സ്നാപ്സീഡ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ഇമേജ് നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. അത് നമുക്ക് ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വേണം. നമുക്ക് അത് ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്ത് ടൂൾസിൽ ക്രോപ്പ് എന്ന് പറയുന്ന ഓപ്ഷനകത്തെടുത്ത് നമുക്ക് ഇമേജ് നമുക്ക് വേണ്ട സൈസിൽ നമ്മൾ ക്രോപ്പ് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ടൂൾസിൽ നമുക്ക് ഹീലിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നമുക്ക് ആ ഫോണിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഒന്ന് മായ്ച്ച് കളഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് മാത്രമാക്കാൻ വേണ്ടിയിട്ടാണ് ഹീലിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് ഞാൻ ഇപ്പം ഇതേപോലെ മായ്ച്ച് കളയാണ്. ഞാൻ ഈ ഫോട്ടോ ഇപ്പം ബാക്ക്ഗ്രൗണ്ട് ഹീല് ചെയ്തത് ജസ്റ്റ് റഫായിട്ടേ ചെയ്തിട്ടുള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ചെയ്തേക്കുന്നത്. നമുക്ക് ഈ ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ബ്ലർ ചെയ്യണം. അത് ടൂൾസിൽ ലെൻസ് ബ്ലർ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തേക്കുന്നത്. അത് സർക്കിൾ ഞങ്ങൾക്ക് നമ്മൾ ചതുരമാക്കി അതിൻ്റെ ഇപ്പം മൂലെ കൊണ്ടുവച്ച് അതിൻ്റെ ട്രാൻസിഷൻ ഒന്ന് കുറച്ച് നമുക്ക് അത്യാവശ്യമുള്ള ബ്ലർ സ്ട്രെങ്ത് ഇട്ട് നമ്മളിപ്പോൾ ആ ഫോട്ടോ ബ്ലർ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ അത് ഓക്കെ എടുത്തു. ഞാൻ വീണ്ടും പറയുകയാണ്, ഞാനത് റഫായിട്ടേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞ് ടൂൾസിൽ ഡബിൾ എക്സ്പോഷർ എന്ന് പറയുന്ന ഓപ്ഷനാണ് എടുത്തേക്കുന്നത്. കാരണം ഇമേജ് ആഡ് ചെയ്യാനാണ്. നമ്മൾ അതേപോലെ ഇമേജിൻ്റെ ക്ലിക്ക് ആഡ് ചെയ്യുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ആണ് ഇമേജ് ആഡ് ചെയ്ത്, പിന്നെ ഒപ്പാസിറ്റി ആ മഴത്തുള്ളിയുടെ ഒപ്പാസിറ്റി ഒന്ന് കൂട്ടുകയാണ്. അപ്പോൾ നമ്മുടെ ഇമേജിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നമ്മൾ മേളിൽ പോയി വ്യൂ എഡിറ്റ് എടുക്കുമ്പോഴത്തേന് നമുക്ക് നമ്മൾ ചെയ്തേക്കുന്നതാണ് ആദ്യം ഡബിൾ എക്സ്പോഷറും മിഡിൽ എഡിറ്റ് ഓപ്ഷൻ എടുത്തിട്ട് താഴ്ന്നാണ്ട് ഇൻവേർട്ടിൻ്റെ ആ ഒരു സിമ്പിൾ ഞെക്കിയിട്ട് നമുക്ക് വേണ്ട ഭാഗം, വേണ്ടാത്തതല്ല വേണ്ട ഭാഗം ഏതാണോ അതായത് നമ്മൾ ഇതേപോലെ മായ്ച്ചു കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ ഇമേജ് നമ്മൾ ആവശ്യമുള്ളതെല്ലാം മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ താഴെ താണ്ട് ഇൻവേർട്ട് ഓപ്ഷൻ ഇൻവേർട്ട് എന്ന് പറഞ്ഞാൽ സിമ്പിളിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കാണാം നമ്മൾ ഏതൊക്കെ ഭാഗമാണ് വേണ്ടത്, ആ ഭാഗം നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിനകത്ത് നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അതിനകത്തും എഡ്ജസ്റ്റൊക്കെ ഒന്ന് സ്മൂത്ത് ആവാനുണ്ട്. നമ്മൾ ആ ഭാഗം ഒന്ന് സ്മൂത്താക്കി ഫോട്ടോയ്ക്ക് നല്ല പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്തെടുക്കുക. നമ്മളിതെല്ലാം ഒരുവിധം റഫായിട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പം ദാണ്ട് നമ്മൾ അവിടെ എല്ലാം ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ട് ഓക്കെ കൊടുത്തു. ഒരുവിധമൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മളിതിൻ്റെ ബാക്ക് ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഇതെങ്ങനെ ഇരിക്കും. ഇതാണ് ഞാൻ കോപ്പി അടിക്കാൻ നോക്കിയ ഫോട്ടോ. ഞാൻ ചെയ്ത ഫോട്ടോ എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ജസ്റ്റ് റഫായിട്ടേ ചെയ്തിട്ടുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു റഫായിട്ടാണ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല വ്യത്യാസമുണ്ടെന്നറിയാം. റഫായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് റഫായിട്ട് ചെയ്തേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനി ഇതിലും നല്ല വീഡിയോസുമായി കാണുന്നതുവരേക്കും ബൈ.
അപ്പം